ലിവർപൂളിനെതിരെയായിട്ടുള്ള മത്സരങ്ങൾക്ക് മുമ്പ് ഇനി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാം. അതെ, ആശ്വാസത്തോടു കൂടി മത്സരത്തെ കണി കാണാം. പെപ്പിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകും യോർഗൻ ക്ലോപ്പ് എന്ന ലിവർപൂളിൻ്റെ പരിശീലകൻ്റെ വില എത്രമാത്രമാണെന്ന്. അതെ, ലിവർപൂൾ ആരാധകരെയും മറ്റുള്ള ഫാൻസിനെയും ഒരുപോലെ നെട്ടിച്ചുകൊണ്ടായിരുന്നു യോർഗൻ ആ വാർത്ത പുറത്തുവിട്ടത്. ആൻഫീൽഡിൻ്റെ ചുവപ്പ് നിറങ്ങളിൽ വെട്ടിത്തിളങ്ങാൻ ഇനി മുതൽ യോർഗൻ ക്ലോപ്പ് എന്ന പരിശീലകനില്ല. എത്രയെത്ര സംഭവബഹുലമായ നിമിഷങ്ങളാണ് ക്ലോപ്പ് ഞങ്ങൾക്ക് നിങ്ങൾ പകർന്നു നൽകിയത്. ഒരു മിനിമം പ്രീമിയർ ലീഗ് ആരാധകനെപ്പോലും നിരാശപ്പെടുത്തുന്ന വാർത്തയായിരുന്നു താങ്കളുടെ ചുണ്ടുകളിൽ നിന്നും അനങ്ങിക്കേട്ടത്. ക്ലോപ്പ് പെപ്പ് എന്ന റൈവൽറി കാണാൻ വേണ്ടി എത്രയെത്ര രാത്രികളെയാണ് ഉറക്കമൊഴിച്ചത്. ഇനി അതെല്ലാം അസാധ്യമാണ്. അതെ, ഏതൊരാരാധകനെയും നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തയാണത്. ജീവിതത്തിൽ അയാളുടെ യുഗത്തിൽ കണ്ട കാഴ്ചകളേക്കാൾ വലിയ കാഴ്ചകൾ ഒരു ലിവർപൂൾ ആരാധകനും കണ്ടു കാണില്ല. 8.5 വർഷം നീണ്ട തന്ത്രമായിരുന്നു യോർഗൻ ക്ലോപ്പിൻ്റേത്. അതിനിടയിൽ യുവൈഫ ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും FA കപ്പും ക്ലബ് വേൾഡ് കപ്പും. ലോകോത്തര ക്ലബ്ബുകളിൽ ഏറ്റവും ഡേഞ്ചറായ ക്ലബ്ബാക്കി ലിവർപൂളിനെ മാറ്റിയതും നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ഇപ്പോൾ തന്നെ പടിയിറങ്ങുമെന്നുള്ളത്. ത്രില്ലടിപ്പിച്ച പല രാത്രികളും ഓർമ്മയിൽ ആടി ഉലയുന്നുണ്ട്. ഇനി തിരിച്ചു വരില്ല എന്നും ബോധ്യമുണ്ട്. പക്ഷേ ഒരിറ്റ് പ്രതീക്ഷയും പേറിക്കൊണ്ട് ആൻഫീൽഡിൽ ഞങ്ങൾ നിങ്ങളെയും കാത്തു നിൽക്കുന്നു. ഫെർഗിക്ക് ശേഷം മറ്റൊരു ഇതിഹാസനാമം കൂടെ പ്രീമിയർ ലീഗ് വിട്ട് പുറത്തു പോകുന്നു. മറക്കില്ല യോർഗൻ ഒരിക്കലും നിങ്ങളെ. ബെറൂഷ്യയിൽ നിന്നും ലിവർപൂളിലേക്ക് അയാൾ കാലെടുത്ത് വെക്കുമ്പോൾ അത്ര നല്ല ടീമായിരുന്നില്ല ആ ചെമ്പടക്കാർ. പിന്നെ അയാളുടെ തന്ത്രങ്ങളിലായിരുന്നു, അയാളുടെ കരങ്ങളിൽ നിന്നായിരുന്നു ഒരു സാമ്രാജ്യം തന്നെ ലിവർപൂൾ കീഴടക്കിക്കൊണ്ടിരുന്നത്. ഏതൊരു സാഹചര്യത്തിലും ക്ലോപ്പ് കൂളായിരുന്നു. തെറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ എടുത്തു പറയാറുണ്ട്. ഈ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് ക്ലോപ്പിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഇതിഹാസമേ വിട. പല രാത്രികളിലും നിങ്ങളുടെ ടീമിൻ്റെ കളി കാണാൻ വേണ്ടി ഉറക്കൊഴിച്ചത് ഓർമ്മ വരുന്നുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്ലോപ്പ് നിങ്ങൾക്ക് വിട. ഫുട്ബോൾ കോർട്ട്.